നമസ്കാരം സുഷീബ, ഏറെ ചർച്ച ചെയ്ത ഒരു മരണമാണ് നവീൻ ബാബുവിന്റെ മരണം. താങ്കൾ ഈ ഇടയ്ക്ക് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയായിട്ട് ഫോണിൽ സംസാരിച്ചെന്ന ഒരു വാർത്ത ഉണ്ടായിരുന്നു. നാളെയാണ് പി പി ദിവ്യയുടെ ജാമ്യ അപേക്ഷയുടെ വിധി പറഞ്ഞത്. താങ്കളുടെ കുടുംബം ഈ നവീൻ ബാബുവിന്റെ കുടുംബത്തെ പിന്തുണക്കണോ ഈ അവസരത്തിൽ? അതെ അതെ, അവരുടെ അവസ്ഥ ഇപ്പൊ നമുക്ക് നമുക്കറിയാലോ. അതിനപ്പുറമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോയതാണ് ഞങ്ങള്. അപ്പോ അവർക്ക് ഉള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അവര് ഇതിൽ നിന്ന് അവര് നീതിക്കായി പൊരുതുകയാണ്. ആ കുടുംബം മൊത്തം അവരേതറ്റം വരെ വേണമെങ്കിലും നീതി കിട്ടുന്നതിന് വേണ്ടി പോകുമെന്നാണ് അമ്മയും രണ്ടു മക്കളും. അപ്പോ അവരുടെ അവർക്ക് വേണ്ടിയുള്ള എല്ലാ സപ്പോർട്ടുകളും അല്ലെങ്കിൽ എന്തെങ്കിലും ഏത് രീതിയിലാണെങ്കിലും ഞങ്ങളും കൂടെ ഉണ്ടായിരിക്കും അവരുടെ കൂടെ. കാരണം ഈ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ നവീൻ ബാബുവിന്റെ മരണത്തിൽ സി പി എം എന്ന പാർട്ടിയാണ് ഒന്നാം പ്രതിയായിട്ട് നിൽക്കുന്നത് ഈ സ്ഥാനത്ത്. ഇപ്പൊ ഞങ്ങളുടെ കുഞ്ഞിന്റെ കാര്യം പറയുകയാണെങ്കിൽ അവരാണ്, നമ്മുടെ സർക്കാർ തന്നെയാണ്, സി പി എം തന്നെയാണ്. ഇത് ഇതുവരെ ഇങ്ങേയറ്റം വരെയുള്ള കാര്യങ്ങൾ എല്ലാത്തിനും അവരാണ്, തെളിവുകൾ നശിപ്പിക്കുന്നതിനും തിരികെ എടുക്കുന്നതിനും അധ്യാപകർ തിരികെ എടുക്കുന്നതിനും അതിനുവേണ്ടിയുള്ള പണപ്പിരിവ് നടത്തുന്നതിനും എല്ലാം ഇവരുടെ കളികളാണ്. ഇതിന്റെ ഇടയ്ക്ക് എന്തെല്ലാം ഗൂഢാലോചന നടന്നിട്ടുണ്ടോ അതും ഇവരുടെ കളികളാണ്. എത്രത്തോളം പിന്തുണ നൽകി ചെയ്യാനും പതിരത്തിന് ഒരാളെ നമുക്ക് ഒരിക്കലും ലഭിച്ചില്ല. ഇപ്പൊ അതെ നവീൻ ബാബു കൈക്കൂലി വാങ്ങിച്ചു എന്നൊരു അടിത്തറയാണ് പി പി ദിവ്യ പറഞ്ഞത്. അതുപോലെയാണ് സിദ്ധാർത്ഥ് മരിച്ചപ്പോഴും സിദ്ധാർത്ഥ് ഒരു പെൺകുട്ടി മോശമായി പെരുമാറിയുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. അതായത് നവീൻ ബാബുവിനെ മോശമായി ചിത്രീകരിച്ചപ്പോഴും ഈ സൈഡ് സിദ്ധാർത്ഥിനെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ്. അതെ, രണ്ട് കേസുകളും ഞാൻ പറഞ്ഞില്ലേ, ഒന്നുപോലെയാണ്. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററി എടുത്താല് ഇതുവരെ ഒരു ബ്ലാക്ക് മാർക്ക് പോലും വീണിട്ടില്ല എന്നുള്ളത് ഞങ്ങൾക്ക് നമുക്കെല്ലാം മനസ്സിലായ കാര്യമാണ്. അതുപോലെ മോന്റെ കാര്യമായിരുന്നാലും 18-ാം തീയതിയാണ് ആ കുട്ടി ഒരു പരാതി കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ അവനെ അറിയാന്നുള്ള ഏതൊരു 20-19 വർഷം കൊണ്ട് അവനെ അറിയാന്നുള്ള ആരും അവനെ ഒരു രീതിയിലും സംശയിക്കില്ല. അപ്പോ അല്ലെങ്കിൽ തന്നെ നിയമം ഇല്ലേ, നിയമപരമായി നീ കൂടെ ഇവർക്ക് ഇവരെ ഗൂഢാലോചനയോടുകൂടി ഇവരെ തീർക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ്, അല്ലാതെ നിയമത്തിൽ കൊണ്ടുവരിക എന്നുള്ള കൊണ്ടല്ല. ഇവരിരുന്നാൽ പുതിയ പുതിയ കാര്യങ്ങൾ പുറത്തു വരും. ആരായിരുന്നാൽ, നവീൻ ബാബുവിന്റെ കാര്യം പറഞ്ഞിരുന്നാലും ഞാൻ പറയുന്നു, മോന്റെ കാര്യം പറഞ്ഞിരുന്നാലും, ഇവര് തുടർച്ചയായി ഇവിടെ ഉണ്ടായിരുന്നാല്, ലോകത്തുണ്ടായിരുന്നാല് അവരുടെ കള്ളക്കളികളൊന്നും നടക്കില്ല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പുറത്തു വരും കള്ളക്കളികള്. അതുകൊണ്ട് പേടി, ആ ഒരു ഗൂഢാലോചന ഇവര് കാട്ടിക്കൂട്ടിയതാണ് ഇതെല്ലാം. ഈ സിദ്ധാർത്ഥിന്റെ കൊലപാതകികളായ ഒരു കൂട്ടം വിദ്യാർത്ഥി ജയിലിൽ അവര് കോടതി ജാമ്യത്തിൽ വിടുകയാണ്. നാളെ ദിവ്യയുടെ ജാമ്യാപേക്ഷ കോടതി പരിഗണിക്കാൻ വിധി പറയാണ്. അപ്പൊ ദിവ്യയ്ക്കും ഇതുപോലെ ജാമ്യം കിട്ടി പുറത്ത് വരും താങ്കൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? ഈ സർക്കാർ എന്ത് കളി കളിക്കുന്നു എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയൊക്കെ നടക്കുകയാണെങ്കിൽ ആ കുടുംബത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. ആ അമ്മയും രണ്ടു മക്കളും അതിനു വേണ്ടി പോരാടുകയാണ്, നീതിക്ക് വേണ്ടി പോരാടുകയാണ്. അപ്പോ തെറ്റ് അത് ആരായിരുന്നാലും ഏത് പാർട്ടി ആയിരുന്നാലും എന്തായിരുന്നാലും തെറ്റ് ചെയ്തവരെ ശിക്ഷിച്ചില്ല എങ്കിൽ അത് അതിന് എതിരായിട്ട് ഒരു ലോകം തന്നെ അല്ലെങ്കിൽ ഒരു സമൂഹം തന്നെ അവരുടെ കൂടെ ഉണ്ടായിരിക്കും. താങ്കൾ ഈ ഇടയ്ക്ക് നവീൻ ബാബുവിന്റെ പ്രിയ ഭാര്യയായിട്ട് സംസാരിച്ചപ്പോൾ എന്താണ് അവരുടെ വാക്കുകൾ പറയാൻ പറ്റും? എന്താണ് ആ അവരുടെ ആ അവസ്ഥ അറിയാലോ, ഞാൻ ജസ്റ്റ് ഒന്ന് വിളിച്ചിരുന്നു. അപ്പോ ശരിക്കും അവര് ഉറച്ച തീരുമാനത്തിലാണ്. അവർക്ക് നീതി കിട്ടുന്നത് വരെ എങ്ങറ്റം വരെ പോകുന്നതിനും അവര് ഏത് പാർട്ടിയെന്നോ ഏത് ആരെന്നോ ഒന്നും നോക്കുന്നില്ല. അവര് നീതിക്കായി ആരുടെ കൂടെ പൊരുതാൻ തയ്യാറാണ് എന്നാണ് അവര് പറഞ്ഞത്. ഈ നീതിക്കായി പോരാടുന്ന നവീൻ ബാബുവിന്റെ കുടുംബത്തിന് സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന്റെ പിന്തുണ ഉണ്ടെന്ന് ഉറപ്പിക്കാം അല്ലേ? ഉറപ്പാണ്, ഉറപ്പാണ്. അവരെ കൂടെ അല്ലെങ്കിൽ അവർക്ക് എന്ത് കാര്യത്തിനും ഞങ്ങൾ അനുഭവിച്ചതിൽ അപ്പുറം ലോകത്ത് ഒരു അമ്മയും, ഞാൻ അനുഭവിച്ചത് അപ്പുറം ഒരു അമ്മയും അനുഭവിച്ചിട്ടില്ല. അത് അനുഭവിച്ചിട്ടില്ല എന്നല്ല, അനുഭവിക്കുന്നില്ല. ഇപ്പൊ ഞാൻ ആ ഒരു സിദ്ധാർത്ഥിന് അമ്മ അനുഭവിക്കുന്ന വേദനയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ അനുഭവിക്കുന്ന വേദന, അതല്ലേ? അതെ അതെ, അമ്മയും ആ രണ്ട് മക്കളും അവരുടെ ആ ഒരു അവസ്ഥ ഒന്ന് നോക്കണം. രണ്ട് മക്കള് പ്രതീക്ഷിച്ചിരിക്കുകയാണ് അച്ഛൻ നാട്ടിൽ വന്ന് ഇനിയും ഡെയിലി കാണാം, അങ്ങനെയൊക്കെ ഉള്ള ഒരു അവസ്ഥ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെല്ലാം സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നു മക്കളെ പറ്റി, അതൊക്കെ പറയണമെങ്കിൽ അവരവരുടെ കുടുംബത്തിനും അവർക്കും ഉണ്ടാകണം. ഇപ്പോ ദിവ്യ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, മകളുണ്ട് അല്ലെങ്കിൽ അച്ഛനും അമ്മയും നോക്കണം എന്നൊക്കെ. ആ ഞാനൊരു അമ്മയാണ്, അപ്പോ മകൾക്ക് വിഷമം വരും, ഞാൻ എനിക്ക് ഞാൻ അമ്മയുടെ കടമകൾ ചെയ്യണം, അച്ഛനും അമ്മയ്ക്കും മകളുടെ കടമകൾ ചെയ്തു കൊടുക്കണം. അതുപോലെ തന്നെയാണ് അത് വേറൊരു കുടുംബത്തിലായിരുന്നാ പോലും ആ അച്ഛനും കുറെ കടമകൾ ഉണ്ടായിരുന്നു. ഒരു വാക്ക് കൊണ്ട് എന്ന് വെച്ചാൽ വാക്ക് കൊണ്ടുള്ള വേദന അത് ചിലപ്പോ
അത് എന്താണെന്ന് എനിക്ക് തോന്നുന്നില്ല അദ്ദേഹം ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിന്റെ പിന്നാമ്പുറം എന്താണെന്ന് അറിയില്ല. ഇത്രയും സ്വപ്നങ്ങളുള്ള അല്ലെങ്കിൽ അടുത്ത ഓരോ കട ഓരോ ചടങ്ങുകളുണ്ടല്ലോ, ഇനി കല്യാണം, മക്കളുടെ ഓരോരോ ആവശ്യങ്ങൾ, അതിലൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു അച്ഛന് ഇങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് എന്താണെന്ന് നടന്നതെന്ന് നമുക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. Thank you.